हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम हरे राम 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 हरे हरे, हरे कृष्ण कृष्णा कृष्ण कृष्ण हरे हरे हरे, राम राम हरे राम राम हरे हरे राम राम हरे हरे, कृष्ण हरे कृष्ण हरे हरे कृष्ण। ഹരേ കൃഷ്ണ. ശ്രീരാധാ ഗോവിന്ദ് മന്ദിരസ് കമ്മാംഗ്ലൂരിന്റെ ശ്രീമത്പാദങ്ങള ഓമജ്ഞാനതിമിരാന്തസ്യാനനാശലാകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുഗതാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസ്തി ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദിന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യാനാംനേ ഗൗരതിഷേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് की जय, गुरु महाराज की जय, ताय गुरु प्रेमानंदे हरे हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरो मन्महादना निष्ठारग मद्भाग्या मदानंदा नमोस्तुते. ग्रंथराय श्रीमद् भागवतम की जय. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 31-ാം അധ്യായം ശ്ലോകം 17. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസ്യ പ്രഥമ പ്രകാശ ഭവന്തി ഭൂവാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തുമു രജസ്തമസത്വമിതി പ്രവാഹഃ. യഥാ നഭസ്യ പ്രഥമ പ്രകാശ ഭവന്തി ഭൂവാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തുമു രജസ്തമസത്വമിതി പ്രവാഹഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഓം നമോ നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ. യഥാ നഭസ്യ പ്രഥമ പ്രകാശ യഥാ ഭവന്തി ഭൂവാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തുമു ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തുമു രജസ്തമസത്വമിതി പ്രവാഹഃ. യഥാ നഭസ്യ പ്രഥമ പ്രകാശ ഭവന്തി ഭൂവാന ഭവന്ത്യനുക്രമാത്
ഭവന്തി ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തമു ഏവം പരേ ബ്രഹ്മണി രജസ്തമസത്വമിതി പ്രവാഹഃ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. മാലതിശാമതി ദശമതജി ചൊല്ലിക്കോളൂ. മതജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസ്യ ഭ്രതമ പ്രകാശ ഭവന്തി ഭൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തമു രജസ്തമത് സത്വമിതി പ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസ്യ ഭ്രതമ പ്രകാശാം ഭവന്തി ഭൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്ത്വമു രജസ്തമ സത്വമിതി പ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസ്യ പ്രമദ പ്രകാശ ഭവന്തി ഭൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്ത്വമു രജസ്തമസത്വമിതി പ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസ്യ പ്രഥമ പ്രകാശ ഭവന്തി ഭൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തമു രജസ്തമസത്വമിതി പ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാഥ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസ്യ പ്രമദ പ്രകാശ ഭവന്തി ഭൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തമു രജസ്തമസത്വമിതി പ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസ്യ പ്രഥമ പ്രകാശ ഭവന്തി ഭൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തുമു രജസ്തമാ സത്വമിതി പ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസ്യ പ്രഥമ പ്രകാശ ഭവന്തി ഭൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തുമു രജസ്തമസത്വമിതി പ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസ്യ പ്രഥമ പ്രകാശഃ ഭവന്തി ഭൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്ത്വമു രജസ്തമസത്വമിതി പ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസ്യ പ്രഥമ പ്രകാശ ഭവന്തി ഭുവാന ഭവന്ത്യനുഗ്രഹമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തമു രജസ്തമസത്വമിതി പ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസ്യ പ്രഥമ പ്രകാശ ഭവന്തി രൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്ത്വമു രജസ്തമോ സത്വമിതി പ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവിദാസ് മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. അംബിക കേശവി ദേവിദാസ് മാതാജി മാതാജി പിന്നീട് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. നെറ്റ്വർക്ക്
network പ്രശ്നം. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഓം നമോ ഭഗവതേ വാസുദേവായ. അത് മാതാജിക്ക് നെറ്റ്വർക്ക് പ്രശ്നമാണ്. എനിക്ക് മ്യൂട്ട് ചെയ്തിട്ടുള്ളത്, പക്ഷെങ്കില് നെറ്റ്വർക്ക് ഇതായോണ്ട് ഇതാവുന്നത്. ചൊല്ലാലോ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഓക്കെ, ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ നഭസ്യ ഭ്രതമ പ്രകാശ ഭവന്തി രൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്ത്വമോ രജസ്തമസ്സത്വമിതി പ്രവാഹഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലായിടത്തും വീണ്ടും മഴയൊക്കെ ആരംഭിച്ചു. ഓണം പ്രമാണിച്ചു വീണ്ടും മഴ നല്ലോണം ശക്തിയായിട്ട് വന്നല്ലേ. പലർക്കും നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്. ഓക്കെ, അനിത മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ നഭസ്യ ഭ്രതമ പ്രകാശ ഭവന്തി രൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തമോ രജസ്തമസ്തത്വമിതി പ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാശ്വസന ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യദാ നഭസ്യ പ്രഥമ പ്രകാശ ഭവന്തി രൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തമോ രജസ്തമസ്സത്വമിതി പ്രവാഹഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി കൃഷ്ണ ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ നഭസ്യ ഭ്രതമ പ്രകാശ ഭവന്തി ഭൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തമോ രജസ്തമസ്സത്വമിതി പ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ നഭസ്യ ഭ്രമതമ പ്രകാശ ഭവന്തി ഭൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തമോ രജസ്തമസത്വമിതി പ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ നഭസ്യ പ്രഥമ പ്രകാശ ഭവന്തി ഭൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്ത്വമോ രജസ്തമസ്സത്വമിതി പ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ നഭസ്യ പ്രഥമ പ്രകാശ ഭവന്തി ഭുവന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്തമോ രജസ്തമസത്വമിതി പ്രവാഹഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസ്യ പ്രഥമ പ്രകാശ ഭവന്തി ഭൂപാന ഭവന്ത്യനുക്രമാത് ഏവം പരേ ബ്രഹ്മണി ശക്തയസ്ത്വമോ രജസ്തത്വമിതി പ്രവാഹഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ നഭസ്യ പ്രഥമ പ്രകാശ ഭവന്തി ഭൂപാന ഭവന്ത്യനുക്രമാത്
एवं परे ब्रह्मणि शक्तयस्तमो रजस्तमः सत्त्वमिति प्रवाहः. हरे कृष्ण प्रभु जी. हरे कृष्ण. वत्सला गोपालन माताजी. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. यदा नभस्य प्रथम प्रकाश भवन्ति भुवान भवन्त्यनुक्रमात् एवं परे ब्रह्मणि शक्तयस्तमो रजस्तमस त्वमिति प्रवाहः. हरे कृष्णा प्रभु जी. हरे कृष्ण. विजयदशमी माताजी. हरे कृष्ण माताजी. हरे कृष्ण प्रभु जी. ओम हरे नमो कृष्ण. भगवते वासुदेवाय यथा नभस्य प्रकाशा भवन्ति भूपान भवन्त्यनुक्रमात् एवं परे ब्रह्मणि शक्तयस्तमो रजस्तमो सत्त्वमिति प्रवाहः. हरे कृष्ण प्रभु. हरे कृष्ण. रमणी माताजी. हरे कृष्णा प्रभु जी. हरे ओम कृष्ण. नमो भगवते वासुदेवाय. यदा नभस्य प्रथम प्रकाश भवन्ति भुवान भवन्त्यनुक्रमात् एवं परे ब्रह्मणि शक्तयस्तमो रजस्तमः सत्त्वमिति प्रवाहः. हरे कृष्णा. हरे कृष्ण. तनुप्रति माताजी. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. यथा नभस्य प्रथमः प्रकाश भवन्ति भूपा न भवन्त्यनुक्रमात् एवं परे ब्रह्मणि शक्तयस्तमो रजस्तमः सत्त्वमिति प्रवाहः. हरे कृष्णा प्रभु जी. हरे कृष्ण. शोभा प्रति माताजी. हरे कृष्ण. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. यदा नभस्य प्रमद प्रकाशा भवन्ति भूपाना भवन्त्यनुक्रमात् एवं परे ब्रह्मणि शक्तयस्तमो रजस्तमः सत्त्वमिति प्रवाहः. हरे कृष्ण. हरे कृष्ण. गीता टी माताजी. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. यथा नभस्य प्रथम प्रकाश भवन्ति भूभा न भवन्त्यनुक्रमात् एवं परे ब्रह्मणि शक्तयस्त्वमो रजस्तमः सत्त्वमिति प्रवाहः. हरे कृष्णा प्रभु जी. हरे कृष्ण. अनंतर कृष्ण देवदास माताजी. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. यथा नभस्य प्रथम प्रकाशा भवन्ति भूपा न भवन्त्यनुक्रमात् एवं परे ब्रह्मणि शक्तयस्त्वमो रजस्तमः सत्त्वमिति प्रवाहः. हरे कृष्ण प्रभु जी. हरे कृष्ण. श्री जय माताजी. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. यथा नभस्य प्रथम प्रकाशा भवन्ति रूपा न भवन्त्यनुक्रमात् एवं परे ब्रह्मणि शक्तयस्तमो रजस्तमः सत्त्वमिति प्रवाहः. हरे कृष्ण प्रभु. हरे कृष्ण. पंकजाक्ष माताजी. हरे कृष्ण. प्रभु जी प्रणाम. हरे ओम कृष्ण. नमो भगवते वासुदेवाय. यदा नभस्य प्रथम प्रकाश भवन्ति भुवान भवन्त्यनुक्रमात् एवं परे ब्रह्मणि शक्तयस्त्वमारजस्तमस्त्वमिति प्रवाह. हरे कृष्ण प्रभु जी. प्रभु जी എനിക്ക് ക്ലാസ് ഓക്കെ മാതാജി എന്താ പറഞ്ഞേ? पंकजाक्ष മാതാജി. പ്രഭുജി ഞാൻ ഇപ്പൊ ഇരുന്ന് ഹോസ്പിറ്റലൈസ് ആണ്, മൈസൂരിൽ അഡ്മിറ്റ് ആണ്. എൻ്റെ ഒരു ഹെൽത്ത് പ്രോബ്ലം. അപ്പൊ എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ രാവിലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയതാണ്. ഇനി ഒരാഴ്ചയും കൂടെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. നമുക്ക് ഇതിന്റെ പ്രധാന പദാർത്ഥങ്ങൾ എന്താ? യഥാ പോരെ നഭസി ആകാശത്തിൽ അബ്രാമേഘങ്ങൾ തമഹ ഇരുട്ട് പ്രകാശ പ്രകാശവും ഭവന്തി ഭവിക്കുന്നു ഭൂപഹ അല്ലയോ രാജാക്കന്മാരെ ന ഭവന്തി പ്രത്യക്ഷപ്പെടില്ല അനുക്രമമായി ഏവം അപ്രകാരം പരേ പരമമായ ബ്രഹ്മണി ബ്രഹ്മത്തിൽ ശാക്തായ ശക്തികൾ തു അപ്പോൾ
അമുഹു അവ, രജഹ രജസ്, തമഹ തമസ്, സത്വം സത്. പ്രവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. എന്റെ പ്രിയപ്പെട്ട രാജാക്കന്മാരെ, ആകാശത്തിൽ ചിലപ്പോൾ മേഘങ്ങൾ ഉണ്ടാകും, ചിലപ്പോൾ ഇരുട്ടുണ്ടാകും, ചിലപ്പോൾ പ്രകാശവും അനുക്രമവുമായാണ് ഇവയുടെ പ്രത്യക്ഷപ്പെടൽ. അതുപോലെ പരബ്രഹ്മത്തിൽ രജസ് തമോ സത് ഗുണങ്ങളുടെ ശക്തികൾ ഒന്നിനു പുറകെ ഒന്നായി പ്രത്യക്ഷപ്പെടുന്നത് പോലെ തന്നെ ചിലപ്പോൾ അവ അപ്രത്യക്ഷമാവുകയും ചെയ്യും. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. അന്ധകാരവും വെളിച്ചവും മേഘങ്ങളും ചിലപ്പോൾ പ്രത്യക്ഷമാവുകയും ചിലപ്പോൾ അപ്രത്യക്ഷമാവുകയും ചെയ്യും. പക്ഷെ അപ്രത്യക്ഷമായി കഴിഞ്ഞാലും അവയുടെ ശക്തി എപ്പോഴും അവിടെ തന്നെ നിലനിൽക്കും. ആകാശത്തിൽ നാം ചിലപ്പോൾ മേഘങ്ങളെ കാണും, ചിലപ്പോൾ മഴയും, മറ്റു ചിലപ്പോൾ മഞ്ഞും. ചില സമയങ്ങളിൽ രാത്രി കാണുന്ന നാം ചില സമയങ്ങളിൽ പ്രകാശവും, ചില നേരങ്ങളിൽ ഇരുട്ടും കാണും. ഇവയെല്ലാം സംഭവിക്കുന്നത് സൂര്യൻ കാരണമാണ്. പക്ഷെ സൂര്യനെ ഈ മാറ്റങ്ങളൊന്നും ബാധിക്കുന്നില്ല. അതുപോലെ സമഗ്ര ഭൗതിക സൃഷ്ടിയുടെയും കാരണം പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാനാണെങ്കിലും അദ്ദേഹം ഭൗതികാസ്തിത്വത്താൽ ബാധിതനാകുന്നില്ല. ഇത് ഭഗവത്ഗീത 7:4 സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭൂമിരാപോ നലോ വായു ഗമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്നാ പ്രകൃതിരഷ്ടത. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം എന്നിങ്ങനെ 8 എന്റെ വേറിട്ട ഭൗതിക ശക്തികൾ. ഭൗതിക ഘടകങ്ങൾ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ശക്തിയാണെങ്കിലും അവ വിഭിന്നമാണ്. പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ അതിനാൽ ഭൗതികാവസ്ഥകളാൽ ബാധിക്കപ്പെടുന്നില്ല. വേദാന്ത സൂത്രം സ്ഥിരീകരിക്കുന്നു, ജന്മാദ്യസ്യതഃ പരമോന്നതനായ ഭഗവാന്റെ അസ്തിത്വമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് ഹേതു. എന്നിരുന്നാലും ഈ ഭൗതിക ഘടകങ്ങളുടെ പരിണാമങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. പ്രവാഹ അഥവാ ഒഴുക്ക് എന്ന വാക്കിനാൽ ഇത് ധ്വനിപ്പിക്കപ്പെടുന്നു. സൂര്യൻ സർവദാ ഉജ്ജ്വലമായി പ്രകാശിക്കുകയും മേഘങ്ങളാലോ അന്ധകാരത്താലോ ബാധിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. അതുപോലെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഭൗതിക നിർഗമനങ്ങളാൽ ബാധിതനാകാതെ സദാ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ശക്തിയിൽ സന്നിഹിതനാകും. ബ്രഹ്മസംഹിത 5:1 സ്ഥിരീകരിച്ചിരിക്കുന്നു. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. ഗോവിന്ദൻ എന്നറിയപ്പെടുന്ന കൃഷ്ണനാണ് പരമോന്നതനായ ഭഗവാൻ. അദ്ദേഹത്തിന് ശാശ്വതവും പരമാനന്ദപൂർണവുമായ ഒരു ആധ്യാത്മിക ശരീരമുണ്ട്. അദ്ദേഹമാണ് എല്ലാറ്റിന്റെയും ആരംഭം. മറ്റൊരു മൂലവുമില്ലാത്ത അദ്ദേഹമാണ് സർവകാരണങ്ങളുടെയും പരമകാരണം. കൃഷ്ണൻ സർവകാരണങ്ങളുടെയും കാരണമായ പരമകാരണമാണെങ്കിലും അതേസമയം തന്നെ അതീന്ദ്രിയനുമാണ്. അദ്ദേഹത്തിന്റെ രൂപം സച്ചിദാനന്ദവും ശാശ്വതവും ആധ്യാത്മിക പരമാനന്ദപൂർണവുമാണ്. കൃഷ്ണനാണ് എല്ലാവരുടെയും അഭയമെന്ന് എല്ലാ വേദഗ്രന്ഥങ്ങളും ഒരുപോലെ അഭിപ്രായപ്പെടുന്നു. കൃഷ്ണൻ ഭൗതിക പ്രപഞ്ച സൃഷ്ടിയുടെ വിദൂര കാരണവും ഭൗതിക പ്രകൃതി സത്വകാരണവും ആണ്. സർവ്വതിന്റെയും കാരണം പ്രകൃതിയാണെന്ന ധാരണ ഒരാടിന്റെ കഴുത്തിലെ മുലക്കണ്ണുകളാണ് അതിന്റെ പാലിന്റെ കാരണം എന്ന് പറയുന്നതിന് തുല്യമാണ് എന്ന് ചൈതന്യ ചരിതാമൃതത്തിൽ പ്രസ്താവിച്ചു. സർവ്വതിന്റെ കാരണം പ്രകൃതിയാണെന്ന ധാരണ ഒരാടിന്റെ കഴുത്തിലെ മുലക്കണ്ണുകളാണ് അതിന്റെ പാലിന്റെ കാരണമെന്ന് പറയുന്നതിന് തുല്യമാണെന്ന് ചൈതന്യ ചരിതാമൃതത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. ഭൗതിക സൃഷ്ടിയുടെ പെട്ടെന്നുള്ള കാരണം ഭൗതിക പ്രകൃതി ആണെങ്കിലും യഥാർത്ഥ കാരണം നാരായണൻ കൃഷ്ണനാകുന്നു. ഒരു മൺകുടത്തിന്റെ കാരണം മണ്ണാണെന്ന് ആളുകൾ ചിലപ്പോൾ കരുതിയേക്കാം. കുടമുണ്ടാക്കുന്ന കുശവന്റെ ചക്രത്തിൽ അഥവാ മൺകുടം വാർത്തെടുക്കുന്ന മൂശ ധാരാളം കുടങ്ങൾ നിർമ്മിക്കുന്ന മണ്ണ് നമുക്ക് കാണാൻ കഴിയും. ആ മണ്ണാണ് കുടങ്ങളുടെ കാരണമെന്ന് ബുദ്ധിയില്ലാത്തവർ പറയുമെങ്കിലും മൂശയിൽ മണ്ണ് നിറച്ച് കുടങ്ങൾ രൂപപ്പെടുത്തുന്ന കുശവനാണ് മൺകുടത്തിന്റെ യഥാർത്ഥ കാരണമെന്ന് ബുദ്ധിയുള്ളവർക്കറിയാം. ഭൗതിക പ്രകൃതി ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് സഹായകമാകുന്ന ഒരു ഘടകമായേക്കാമെങ്കിലും പരമകാരണം അതല്ല. ഭഗവത്ഗീത 9:10 ഭഗവാൻ അതുകൊണ്ട് പറയുന്നു, മയാദ്യശേണ പ്രകൃതി സൂയതേ സച്ചരാചരം. ഈ ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത് എന്റെ ആജ്ഞയനുസരിച്ചാണ്. കുന്തിപുത്ര, സകല ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നത് ഞാനാണ്. പരമോന്നതനായ ഭഗവാൻ ഭൗതിക പ്രകൃതിക്കുമേൽ
അദ്ദേഹത്തിന്റെ കടാക്ഷം ചൊരിയുമ്പോൾ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ വികാരവിക്ഷുബ്ധമായി ഇളകി മറിയുന്നു. അപ്പോഴാണ് സൃഷ്ടി നടക്കുന്നത്. ഭൗതിക സൃഷ്ടിയുടെ കാരണം പ്രകൃതി അല്ലെന്ന് സംക്ഷിപ്തം. പരമോന്നതനായ ഭഗവാനാണ് എല്ലാ കാരണങ്ങളുടെയും കാരണം. ഈ ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. 18. ഓം നമോ ഭഗവതേ വാസുദേവായ. വേനൈകമാത്മാനമശേഷദേഹിനാം കാലം പ്രധാനം പുരുഷം പരേശം സ്വത്തേജസാതസ്ഥഗുണപ്രവാഹാത്മൈകഭാവേന ഭജത്വമത്താ. തേനൈകമാത്മാനമശേഷദേഹിനാം കാലം പ്രധാനം പുരുഷം പരേശം സ്വതേജസാതസ്ഥഗുണപ്രവാഹ ആത്മൈകഭാവേന ഭജത്വമത്താ. ഈ ദാസിമാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരു മിനിറ്റ് ഞാൻ സൂം ചെയ്ത് തരാം. ഓക്കെ, കാണാലോ, ചൊല്ലിക്കൊള്ളു. പ്രഭുജി കാണുന്നില്ല, കുറച്ച് കറക്റ്റ്. ഹരേ കൃഷ്ണ ചൊല്ലട്ടെ പ്രഭുജി. ഓക്കെ, ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേനൈകമാത്മാനമശേഷദേഹിനാം കാലം പ്രധാനം പുരുഷം പരേശം സ്വതേജസാധ്വസ്തഗുണപ്രവാഹാത്മൈകഭാവേന ഭജദ്വമദ്ധാ. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഇതിന്റെ തേന അതുകൊണ്ട് ഏകം ഒന്ന് ആത്മാനം പരമാത്മാവിനായി അശേഷ പരിധിയില്ലാത്ത ദേഹിനാം വ്യക്തിഗത ആത്മാവുകളുടെ കാലം പ്രധാനം ഭൗതിക കാരണം പുരുഷം പരമോന്നത വ്യക്തി പര ഈശം സർവാതിശായിയായ നിയന്താവ് സ്വതേജസ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ശക്തിയാൽ ദഷ്ട അകന്നു നിൽക്കുക ഗുണപ്രവാഹം ഭൗതിക ഉത്ഭവങ്ങളിൽ നിന്നും ആത്മാവ് ഏകഭാവേന യോഗ്യതയുള്ള ഒന്നിനെ സ്വീകരിക്കുക ഭജത്വം ഭക്തിത സേവനത്തിൽ മുഴുക അത നേരിട്ട് വിവർത്തനം ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിന്റെ പരമോന്നതനായ ഭഗവാൻ എല്ലാ കാരണങ്ങളുടെയും കാരണമാകിയാൽ എല്ലാ വ്യക്തിഗത ആത്മാവുകളുടെയും പരമാത്മാവാണ്. അദ്ദേഹത്തിന് ഒരേ സമയം വിദൂരവും സത്വരവുമായ കാരണങ്ങളാൽ അസ്തിത്വമുണ്ട്. ഭഗവാൻ ഭൗതിക ഉത്ഭവങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നതിനാൽ അവയുടെ പരസ്പര പ്രവർത്തനങ്ങളിൽ നിന്നും സ്വതന്ത്രനും ഭൗതിക പ്രകൃതിയുടെ ഈശ്വരനുമാണ്. അതുകൊണ്ട് നിങ്ങൾ യോഗ്യതാപരമായി അദ്ദേഹത്തിന് സമനാണെന്ന കരുതലോടെ അദ്ദേഹത്തിന്റെ ഭക്തി സേവനങ്ങളിൽ മുഴുകണം. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിക്ക് വൈദിക നിർണയപ്രകാരം സൃഷ്ടിക്ക് 3 കാരണങ്ങൾ: കാലവും ഘടകപദാർത്ഥവും സൃഷ്ടാവും. ഇവ 3നെയും ചേർത്ത് ത്രൈതയാത്മകം എന്ന് വിളിക്കും. ഈ ഭൗതിക ലോകത്തിലെ എന്തും സൃഷ്ടിക്കപ്പെടുന്നത് ഈ 3 കാരണങ്ങളാണ്. ഈ 3 കാരണങ്ങളും ഭഗവാന്റെ വ്യക്തിത്വത്തിൽ കാണാം. ബ്രഹ്മസദ്യയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ കാരണം. അതുകൊണ്ട് നേരിട്ടുള്ള കാരണമായ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ ആരാധിക്കാൻ നാരദമുനി പ്രചേതാക്കളെ ഉപദേശിച്ചു. മുമ്പ് പ്രസ്താവിച്ചതുപോലെ ഒരു വൃക്ഷത്തിന്റെ വേരിൽ വെള്ളം കൊടുത്താൽ അതിന്റെ ബാക്കി ഭാഗങ്ങളും ശക്തിപ്പെടും. നാരദമുനിയുടെ ഉപദേശം അനുസരിച്ച് ഒരുവൻ ഭക്തിത സേവനത്തിൽ നേരിട്ട് മുഴുകണം. എല്ലാ പുണ്യകർമ്മങ്ങളും ഉൾപ്പെടുന്നതായിരിക്കണം ഇത്. ചൈതന്യ ചരിതാമൃതം പ്രസ്താവിക്കുന്നു, കൃഷ്ണ ഭക്തി കൈലേ സർവകർമ്മ ഹൃദയ. ഒരാൾ പരമോന്നതനായ ഭഗവാൻ കൃഷ്ണനെ ഭക്തിത സേവനത്തിൽ ആരാധിക്കുമ്പോൾ അതോടൊപ്പം മറ്റെല്ലാ പുണ്യപ്രവൃത്തികളും യാന്ത്രികമായി അനുഷ്ഠിക്കപ്പെടും. ഈ ശ്ലോകത്തിലെ സ്വതേജസ ദുഷ്ടഗുണപ്രവാഹം എന്ന വാക്കുകൾ വളരെ അർത്ഥവത്താണ്. പരമദിവ്യത്വം പുരുഷനായ ഭഗവാന്റെ ആധ്യാത്മിക ശക്തിയിൽ നിന്നാണ് എല്ലാ ഭൗതിക ഗുണങ്ങളും ഉത്ഭവിക്കുന്നതെങ്കിലും അവയൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല.
ഈ ജ്ഞാനത്തിൽ നൈപുണ്യമുള്ള ഒരാൾക്ക് എന്തും ഭഗവാന്റെ സേവനത്തിന് വിനിയോഗിക്കാം. കാരണം പരമദിവത കൃഷ്ണനായ ഭഗവാനുമായി ബന്ധപ്പെടാത്ത ഒന്നും തന്നെ ഈ ഭൗതിക ലോകത്തിൽ നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മോഹം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രിയ ദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരസുന്ദരായ രാധികായ തഥാ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ. Okay. ഓക്കെ, ഇവിടെ 18ാമത്തെ ശ്ലോകം എടുത്തതിൽ ചിലപ്പോ തെറ്റിദ്ധരിക്കപ്പെടാൻ കാരണം അല്ലെ എന്താ പറയുന്നത്, അതുകൊണ്ട് നിങ്ങൾ യോഗ്യതാപരമായി അദ്ദേഹത്തിന് സമനാണെന്ന കരുതലോടെ അദ്ദേഹത്തിന്റെ ഭക്തി സേവനം. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ ആ ചിന്തഭേദാഭേദം പറഞ്ഞില്ലേ, അതേപോലെ നമ്മൾ ഗുണത്തില് ഭഗവാനുമായിട്ട് ഭഗവാൻ സച്ചിദാനന്ദനാണ് അല്ലെ, ആത്മാവും ജീവാത്മാവും സച്ചിദാനന്ദൻ അല്ലെ. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഗുണപരമായി അദ്ദേഹത്തിന് സമനാണെന്ന കരുതലോടെയാണ് അല്ലെ, അല്ലാതെ എന്താ പറയാ യോഗ്യതാപരമായിട്ട് അല്ലെ. ഭഗവാൻ ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളതാണ് അല്ലെ, ജീവാത്മകൾ അതുപോലെ അല്ലെ. അപ്പോ ഉദ്ദേശിക്കുന്നത് നമ്മള് ഭഗവാന്റെ തന്നെ ശാശ്വത അംശമാണ് അല്ലെ. അപ്പൊ ഗുണത്തില് അവിടെ ക്വാളിറ്റേറ്റീവ്ലി എന്ന് കൊടുത്തിരിക്കുന്നു, ആക്സെപ്റ്റിംഗ് ആസ് ക്വാളിറ്റേറ്റീവ്ലി, ക്വാളിറ്റി ഗുണപരമായിട്ട് ഒന്നാണ് എന്നുള്ളതാണ് അല്ലെ. അല്ലാതെ മായാവാദികളെ പോലെ നമ്മൾ ഭഗവാന് സമനാണെന്ന കരുതലോടെ തെറ്റിദ്ധരിക്കപ്പെടാൻ ചിലപ്പോൾ. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ, അചിന്ത്യ ഭേദാഭേദ എല്ലാ സമസ്ത പ്രപഞ്ചവും ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ് അല്ലെ, എല്ലാത്തിനും. എന്നാൽ ഭഗവാൻ ഇതുമായിട്ട് ബന്ധമില്ലതാനും അല്ലെ, ഭഗവാൻ ഇതിലൊക്കെ ഉപരിയായിട്ടാണ്. ധാരാളം ഉദാഹരണങ്ങൾ അതിൽ പറയുന്നുണ്ട്. സൂര്യൻ്റെതും അല്ലെ, നമ്മുടെ ഇന്ദ്രിയങ്ങളും ഒക്കെ നമ്മൾ ഉറങ്ങുമ്പോൾ ഇന്ദ്രിയങ്ങൾ നിശ്ചലമാവുന്നതിന്റെ അർത്ഥം ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട രാജാക്കന്മാരെ, ആകാശത്തിൽ ചിലപ്പോൾ മേഘങ്ങൾ ഉണ്ടാവും, ചിലപ്പോൾ ഇരുട്ടും, ചിലപ്പോൾ പ്രകാശവും അനുക്രമമായാണ് ഇവയുടെ പ്രത്യക്ഷപ്പെടുക. അതുപോലെ പരബ്രഹ്മത്തിൽ രജസ്, തമോ സദ്ഗുണങ്ങളുടെ ശക്തികൾ ഒന്നിനു പുറകെ ഒന്നായി പ്രത്യക്ഷപ്പെടുന്നത് പോലെ തന്നെ ചിലപ്പോൾ അവ അപ്രത്യക്ഷമാവുകയും ചെയ്യും. നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു അല്ലെ, ത്രിഗുണങ്ങളെ കുറിച്ച്.
സത്വരജോ തമോ ഗുണങ്ങൾ അല്ലെ നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി. ഇതിന്റെ സ്വാധീനം അനുസരിച്ചിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം അല്ലെ. ഭഗവാൻ എന്നാൽ ഈ ത്രിഗുണങ്ങൾക്കും ഉപരിയായിട്ടുള്ളതാണ് അല്ലെ. ഭഗവാനെ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ലായിരുന്നു. ഇവിടെ പ്രഭാതർ ഭാവാർത്ഥ പറഞ്ഞു, അന്ധകാരവും വെളിച്ചവും മേഘങ്ങളും ചിലപ്പോൾ പ്രത്യക്ഷമാവുകയും ചിലപ്പോൾ അപ്രത്യക്ഷമാവുകയും ചെയ്യും. പക്ഷെ അപ്രത്യക്ഷമായി കഴിഞ്ഞാലും അവയുടെ ശക്തി എപ്പോഴും അവിടെ തന്നെ നിലനിൽക്കും. ആകാശത്തിൽ നാം ചിലപ്പോൾ മേഘങ്ങളെ കാണും, ചിലപ്പോൾ മഴയും, ചിലപ്പോൾ മഞ്ഞും, ചില സമയങ്ങളിൽ രാത്രിയെ കാണുന്ന നാം ചില സമയങ്ങളിൽ പ്രകാശവും ചില നേരങ്ങളിൽ ഇരുട്ടും കാണും. ഇവയെല്ലാം സംഭവിക്കുന്നത് സൂര്യൻ കാരണമാണ്. നേരത്തെ പറഞ്ഞു അല്ലെ, സൂര്യൻ ജലം ബാഷ്പീകരിച്ച് മഴ പെയ്യുന്നത്, ഇതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട് നേരത്തെ തന്നെ അല്ലെ. ഇതിനൊക്കെ കാരണമായിട്ട് എന്താ പറയുന്നത്? സൂര്യൻ അല്ലെ, സൂര്യൻ കാരണമാണ്. പക്ഷെ ഈ സൂര്യനെ ഈ മാറ്റങ്ങളൊന്നും ബാധിക്കുന്നില്ല. നമ്മളെയാണ് ഇതൊക്കെ ബാധിക്കുന്നത് അല്ലെ. മഴയായാലും അല്ലെ, ശക്തമായിട്ടുള്ള വെയിലായാലും ചൂടായാലും മഞ്ഞായാലും ഇതൊക്കെ നമ്മളെ ബാധിക്കുന്നു. എന്നാൽ ഇതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ സൂര്യനെയും ബാധിക്കുന്നതല്ല. അതുപോലെ സമഗ്ര ഭൗതിക സൃഷ്ടിയുടെയും കാരണം പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനാണെങ്കിലും അദ്ദേഹം ഭൗതിക സ്ഥൽ ബാധിതനാകുന്നില്ല, ബന്ധിതനാകുന്നില്ല. ഇവിടെ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചിട്ടുള്ളത് നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെ. ഭഗവാൻ ഇല്ലാത്ത സ്വതന്ത്രമായിട്ട് സന്തോഷിക്കുവാൻ, ജീവിക്കുവാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചു. അതിനുള്ള ഒരു സ്ഥലമാണ് ഈ ഭൗതിക ലോകം, ഭൗതിക പ്രപഞ്ചം. ഇത് ഭഗവാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഭഗവാൻ ഇതിനാൽ ബന്ധിതനാവുന്നില്ല, ഭൗതികാസ്ഥാൽ ബന്ധിതനാവുന്നു. നമ്മളാണ് ഈ ഭൗതിക ലോകത്തിൽ സത്വ രജോ തമോ ഗുണങ്ങളുടെ സ്വാധീനത്തിന് അടിമപ്പെട്ടിട്ട് പ്രവർത്തിക്കുന്നത്. ഭഗവത്ഗീത പറയുന്നു, ഭൂമിരാപോലനോ വായു ഗമ്മനോ ബുദ്ധിരെ വച്ചാഹങ്കാരമിതീയമേ ഭിന്നാ പ്രതിദ്രഷ്ട. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം, ഇങ്ങനെ 8 എണ്ണമാണ് എന്റെ വേറിട്ട ഭൗതിക ശക്തികളിൽ. ഭൗതിക ഘടകങ്ങൾ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന്റെ ശക്തിയാണെങ്കിലും അവ വിഭിന്നമാണ്. പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ അതിനാൽ ഭൗതിക അവസ്ഥകളാൽ ബാധിക്കപ്പെടുന്നില്ല, ബന്ധിക്കപ്പെടുന്നില്ല. നേരത്തെ പറഞ്ഞു അല്ലെ. അതേസമയം ഭിന്നവുമാണ്, അഭിന്നവുമാണ് എന്ന് പറഞ്ഞു. ഭഗവാനിൽ നിന്നാണ് എല്ലാ ഈ സൃഷ്ടിയും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ബന്ധിതനല്ല, ബാധിതനല്ല. വേദാന്തസൂത്രം സ്ഥിരീകരിക്കും, ജന്മാദ്യസ്യേത പരമോന്നതനായ ഭഗവാന്റെ അസ്തമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സംഹാരങ്ങൾക്ക് ഹേതു എന്നിരുന്നാലും ഈ ഭൗതിക ഘടകങ്ങളുടെ പരിണാമങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. പ്രവാഹ അഥവാ ഒഴുക്ക് എന്ന വാക്കിനാൽ ഇത് ധരിക്കുന്നു. സൂര്യൻ സർവ്വത ഊർജ്ജസ്വലമായി പ്രകാശിക്കുകയും മേഘങ്ങളാലോ അന്ധകാരത്താലോ ബാധിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. അതുപോലെ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ ഭൗതിക നിർഗമനങ്ങളാൽ ബാധിതനാകാതെ സദാ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ശക്തിയിൽ സന്നിഹിതനാണ്. അതാണ് സൂര്യൻ എപ്പോഴും ഉജ്ജ്വലമായിട്ട് പ്രകാശിക്കും. നമ്മുടെ കണ്ണുകൾ മേഘങ്ങളാൽ മറയ്ക്കപ്പെട്ടത് കൊണ്ട് സൂര്യനെ കാണാനായിട്ട് സാധിക്കും അല്ലെ. പലപ്പോഴും നമ്മൾ പറയും സൂര്യനെ മേഘം മറച്ചു. സൂര്യൻ അത്രയും ഉജ്ജ്വലമായിട്ട് പ്രകാശിക്കുന്നതാണ്. എന്നാൽ മേഘം നമുക്ക് ആ കാഴ്ചയെ മറക്കും. സൂര്യനെ ഇതൊന്നും ബാധിക്കുന്നില്ല. പ്രഭുപാദരുടെ പറഞ്ഞു, മേഘങ്ങളാലോ അന്ധകാരത്താലോ ബാധിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. അതുപോലെ പരമദിവ്യോത്തകൃഷ്ണനായിട്ടുള്ള ഭഗവാൻ ഭൗതിക നിർഗമനങ്ങളാൽ ബാധിതനാകാതെ സദാ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ശക്തിയിൽ സന്നിഹിതനാകും. ബ്രഹ്മസമിതിയും സ്ഥിരീകരിക്കുന്നു, ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹനാദിരാതിർഗോവിന്ദ സർവകാരണ എല്ലാ കാരണങ്ങൾക്കും പരമകാരണമായിട്ടുള്ളത്.
ഗോവിന്ദൻ എന്നറിയപ്പെടുന്ന കൃഷ്ണനാണ് പരമോന്നതനായ ഭഗവാൻ. അദ്ദേഹത്തിന് ശാശ്വതവും പരമാനന്ദപൂർണമായ ഒരു ആധ്യാത്മികരുണ്ട്. അദ്ദേഹമാണ് എല്ലാറ്റിന്റെയും ആരംഭം, മറ്റൊരു മൂലവുമില്ലാത്ത അദ്ദേഹമാണ് സർവ്വകാരണങ്ങളുടെയും പരമകാരണം. കൃഷ്ണൻ സർവ്വകാരണങ്ങളുടെയും കാരണമായ പരമകാരണമാണെങ്കിലും അതേസമയം തന്നെ അതീന്ദ്രിയനുമാണ്. അദ്ദേഹത്തിന്റെ രൂപം സച്ചിദാനന്ദവും ശാശ്വതവും ആധ്യാത്മിക പരമാനന്ദപൂർണ്ണമാണ്. സച്ചിത് ആനന്ദ് അല്ലെ, സച്ചിദാനന്ദ വിഗ്രഹം. കൃഷ്ണനാണ് എല്ലാവരുടെയും അഭയം എന്ന് എല്ലാ വേദഗ്രന്ഥങ്ങളും ഒരുപോലെ അഭിപ്രായപ്പെടുന്നു. കൃഷ്ണൻ ഭൗതിക പ്രപഞ്ച സൃഷ്ടിയുടെ വിദൂര കാരണവും ഭൗതിക പ്രകൃതി സത്വകാരണവുമാണ്. സർവ്വതിന്റെയും കാരണം പ്രകൃതിയാണെന്ന ധാരണ പലരും പറയും ഭഗവാനൊന്നുമില്ല, എല്ലാം ഈ പ്രകൃതിയാണ് നിയന്ത്രിക്കുന്നത്, എല്ലാം ഉണ്ടാവുന്നത് പ്രകൃതിയാണ് അല്ലെ, പലരും പറയുന്ന കേട്ടിട്ടങ്ങനെ. അവര് ഭഗവാൻ വിശ്വസിച്ചു, ഭഗവാന്റെ ശക്തിയായിട്ടുള്ള പ്രകൃതിയെ അവര് വലുതാക്കിയിട്ട് കാണും. അവര് പറയും ഇതൊക്കെ പ്രകൃതിയാണ്, ഇതൊക്കെ നിയന്ത്രിക്കുന്ന പ്രകൃതിയാണ്, എല്ലാറ്റിന്റെയും ഉറവിടം പ്രകൃതിയാണ്. എന്നാൽ ഈ പ്രകൃതിയുടെ പിന്നിൽ ആരുടെ ശക്തി കൊണ്ടാണോ ഈ പ്രകൃതി ചലിക്കുന്നത് അതിനെ കുറിച്ചിട്ട് ആരാലാണോ സൃഷ്ടിക്കപ്പെട്ടുള്ളത് അവരെ കുറിച്ച് അറിയില്ല, ഭഗവാനെ കുറിച്ച് അവർക്ക് ജ്ഞാനമില്ല. അതുകൊണ്ട് അവരെന്താ പറയുന്നത്, എല്ലാം പ്രകൃതിയാണ്, എല്ലാറ്റിന്റെയും മൂലകാരണം പ്രകൃതിയാണ്. ഇപ്പൊ പ്രവാചകൻ പറയുന്നു സർവ്വതിന്റെയും കാരണം പ്രകൃതിയാണ് ധാരണ. ഒരാടിന്റെ കഴുത്തിലെ മുലക്കണ്ണുകളാണ് അതിന്റെ പാലിന്റെ കാരണം എന്ന് പറയുന്നതിനെ തുല്യമാണെന്ന് ചൈതന്യ ചരിതാമത്തിൽ പ്രസ്താവിച്ചു. ആടിന്റെ കഴുത്തില് ഇങ്ങനെ ഒരു മാംസം തൂങ്ങുന്നുണ്ടാവും അല്ലെ, അപ്പൊ അത് ആൾക്കാർ വിചാരിക്കുന്നത് എന്താണ്, അതിലൂടെയാണ് പാല് ലഭിക്കുന്നത് എന്ന് വിചാരിക്കുന്നു. അതുപോലെയാണ് എല്ലാറ്റിന്റെയും കാരണം പ്രകൃതിയാണ് എന്ന് വിചാരിക്കുന്നത് ചൈതന്യ ചരിതാമത്തിൽ പറയും. ഭൗതിക സൃഷ്ടിയുടെ പെട്ടെന്നുള്ള കാരണം ഭൗതിക പ്രകൃതിയാണെങ്കിലും യഥാർത്ഥ കാരണം നാരായണൻ കൃഷ്ണനാകുന്നു. ഒരു മൺകുടത്തിന്റെ കാരണം മണ്ണാണെന്ന് ആളുകൾ ചിലപ്പോൾ കരുതിയേക്കാം. കുടമുണ്ടാക്കുന്ന കുശവന്റെ ചക്രത്തിൽ മൺകുടം വാർത്തെടുക്കുന്ന മൂശ, ധാരാളം കുടങ്ങൾ നിർമ്മിക്കുന്ന മണ്ണ് നമുക്ക് കാണാൻ കഴിയും. ആ മണ്ണാണ് കുടങ്ങളുടെ കാരണമെന്ന് ബുദ്ധിയില്ലാത്തവർ പറയുമെങ്കിലും മൂശയിൽ മണ്ണ് നിറച്ച് കുടങ്ങൾ രൂപപ്പെടുത്തുന്ന കുശവനാണ് മൺകുടത്തിന്റെ യഥാർത്ഥ കാരണമെന്ന് ബുദ്ധിയുള്ളവർക്ക് അറിയാം. എല്ലാറ്റിനും മൺകുടം ഉണ്ടാക്കുന്നതിന് കാരണം മണ്ണാണെങ്കിൽ നമുക്ക് വിചാരിച്ചാൽ കുടമുണ്ടാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അത് എന്താ പറയാ, അവര് ആ കുടമുണ്ടാക്കുന്ന കുശവൻ അല്ലെ, അദ്ദേഹം ആ ചക്രത്തിലിട്ടിട്ട് കറക്കിയിട്ട് അദ്ദേഹത്തിന്റെ ആ കൈകൾ കൊണ്ട് എന്താ ഏത് ഷേപ്പിലാണ് വേണ്ടത് എന്നൊക്കെ അത് വാർത്തെടുക്കുന്നു അല്ലെ. അപ്പൊ അയാളാണ് അതിന് ഷേപ്പ് വരുത്തിക്കുന്നതും ഇതൊക്കെ അല്ലെ, അതിനെ നല്ല രീതിയിൽ ഭംഗിയാക്കുന്നതൊക്കെ എന്താണ്, ആ കുശവനാണ് അല്ലെ. അപ്പോ ഒരു ബുദ്ധിയുള്ള ആൾക്കറിയാം ഇതിന്റെയൊക്കെ പിന്നിലെ ആ കുശവനാണെന്നറിയാം. അല്ലാത്തവരെന്താ പറയാ, ഇത് മണ്ണാണ് അല്ലെ, ഇത് മണ്ണാണ് ഇങ്ങനെ ആവുന്നത്, ഇതിന്റെയൊക്കെ മൂല കാരണം മണ്ണാണ്. മണ്ണ് അതിനുള്ള ഒരു അസംസ്കൃത വസ്തുവാണ് അല്ലെ, എന്നാൽ ഇത് നിർമ്മിച്ചെടുക്കുന്നത് ആ കുശവനാണ്. ഭൗതിക പ്രകൃതി ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് സഹായകമാകുന്ന ഒരു ഘടകമായേക്കാമെങ്കിലും പരമകാരണം അതല്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ അതുകൊണ്ട് പറയുന്നു, മായാദ്യശേണ പ്രകൃതി സൂയദേശ ചരാചരം. ഈ ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത് എന്റെ ആജ്ഞ അനുസരിച്ചാണ്. ബുദ്ധിപുത്ര, സകല ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നത് ഞാനാണ്. ഭഗവാൻ പറയുന്നത് എന്താണ്, ഈ ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത് എന്റെ ആജ്ഞ അനുസരിച്ചിട്ടാണ്, എന്റെ ശക്തി അനുസരിച്ചിട്ടാണ്. എല്ലാവരെയും സൃഷ്ടിക്കുന്നതും ഞാനാണ്. പിന്നെ വേറൊരു തരത്തിലുള്ള ആൾക്കാർ ചിന്തിക്കുന്നത് ബ്രഹ്മാവാണ് എല്ലാ സൃഷ്ടിക്കുന്നത് അല്ലെ. എന്നാൽ ബ്രഹ്മാവ് തന്നെ സ്വയം പറയുന്നു, നേരത്തെ നമ്മൾ ഭാഗവതത്തിൽ തന്നെ പഠിക്കുകയുണ്ടായി അല്ലെ, യഥാർത്ഥത്തിൽ ഞാനല്ല സൃഷ്ടി ചെയ്യുന്നത്, സൃഷ്ടി യഥാർത്ഥത്തിൽ നടത്തുന്നത് ഭഗവാൻ തന്നെയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ശക്തിയാൽ ഒരു നിമിത്തമായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥ സൃഷ്ടി നടത്തുന്നത് ഭഗവാൻ തന്നെയാണെന്ന് ബ്രഹ്മാവ് പോലും സമ്മതിക്കുന്നു. പരമോന്നതനായ ഭഗവാൻ ഭൗതിക പ്രകൃതിക്ക് മേൽ അദ്ദേഹത്തിന്റെ കടാക്ഷം ചൊരിയുമ്പോൾ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ വികാരവിശുദ്ധമായി ഇളകി മറിയുന്നു. അപ്പോഴാണ് സൃഷ്ടി നടക്കുന്നത്. ഭൗതിക സൃഷ്ടിയുടെ കാരണം പ്രകൃതിയല്ലെന്ന് സംക്ഷിപ്തം. പരമോന്നതനായ ഭഗവാനാണ് എല്ലാ കാരണങ്ങളുടെയും കാരണം. നേരത്തെ നമ്മൾ പഠിക്കേണ്ടായി, ആ ഭഗവാൻ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ അല്ലെ അനേകം പ്രപഞ്ചങ്ങൾ ഉണ്ടാവുകയും അതൊക്കെ വീണ്ടും പിൻവലിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ഭഗവാനിലേക്ക് തന്നെ പോകുന്നു. ഇത് സൃഷ്ടി നടക്കുകയും ചെയ്യും.
പരമോന്നതനായ ഭഗവാൻ എല്ലാ കാരണങ്ങളുടെയും കാരണമാകിയാൽ എല്ലാ വ്യക്തിഗത ആത്മാവുകളുടെയും പരമാത്മാവാണ്. അദ്ദേഹത്തിന് ഒരേ സമയം വിദൂരവും സത്വരവുമായ കാരണങ്ങളുടെ അസ്തിത്വമുണ്ട്. ഭഗവാൻ ഭൗതിക ഉത്ഭവങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നതിനാൽ അവയുടെ പരസ്പര പ്രവർത്തനങ്ങളും സ്വതന്ത്രനും ഭൗതിക പ്രകൃതിയുടെ ഈശ്വരനുമാണ്. അതുകൊണ്ട് നിങ്ങൾ ഗുണപരമായി അദ്ദേഹത്തിന് സമനാണെന്ന കരുതലോടെ അദ്ദേഹത്തിന്റെ ഭക്തി സേവനത്തിൽ മുഴുകണം. ഭഗവാൻ സച്ചിദാനന്ദനാണ് അല്ലെ. ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് തന്നെ ഗുണപരമായി ഭഗവാനെ സമനാണ്. അല്ലാതെ തെറ്റിദ്ധരിക്കപ്പെടേണ്ട. ഇവിടെ യോഗ്യതാപരമായി അദ്ദേഹത്തിന് സമനാണ് എന്നുള്ളത് അത് ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാം അല്ലെ. എന്താണ് ഗുണപരമായിട്ട് നേരത്തെ പറഞ്ഞു അല്ലെ. അചിന്ത്യഭേദാഭേദ തത്വമൊക്കെ നമ്മൾ നേരത്തെ പഠിക്കണ്ടേ അല്ലെ. നേരത്തെ പറഞ്ഞത് പരമാത്മാവിന്റെ ഭാഗം തന്നെയാണ് ജീവാത്മാവും അല്ലെ. ജീവാത്മാവും ശാശ്വതമായിട്ടുള്ളതാണ്, സച്ചിദാനന്ദമയമാണ് അല്ലെ. എന്നാൽ പരമാത്മാവല്ല അല്ലെ. പരമാത്മാവിന്റെ ഭാഗം മാത്രമാണ് നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. അപ്പോൾ നിങ്ങൾ ഗുണപരമായി അദ്ദേഹത്തിന്റെ സമനാണെന്ന കരുതലോടെ അദ്ദേഹത്തിന്റെ ഭക്തി സേവനങ്ങൾ. വൈദിക നിർണയപ്രകാരം സൃഷ്ടിക്ക് 3 കാരണങ്ങളുണ്ട്. കാലവും ഘടകപദാർത്ഥവും സൃഷ്ടാവും. അപ്പൊ 3നെയും ചേർത്ത് ത്രൈതയാത്മകം എന്ന് വിളിക്കുന്നു. ഈ ഭൗതിക ലോകത്തിലെ എന്തും സൃഷ്ടിക്കുന്നതിന് ഈ 3 കാരണങ്ങളാണ്. ഇപ്പൊ 3 കാരണങ്ങളും ഭഗവാന്റെ വ്യക്തിത്വത്തിൽ കാണാം. ബ്രഹ്മസമിതിയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത് സർവ്വകാരണ കാരണം. അതുകൊണ്ട് നേരിട്ടുള്ള കാരണമായ പരമദിവ്യപുരുഷനായ ഭഗവാനെ ആരാധിക്കാൻ നാരദമുനി പ്രചേതാക്കളെ ഉപദേശിച്ചു. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളതാണ് ഭഗവാനാണ് അല്ലെ. നേരത്തെ ധാരാളം ഉദാഹരണങ്ങൾ പറയുകയുണ്ടായി അല്ലെ. ചെടിയുടെ വേരിൽ വെള്ളമൊഴിക്കാനായിട്ട് പറയുകയുണ്ടായി. ഇപ്പൊ പ്രചേതാക്കളോട് നാരദമുനി എന്താ പറയുന്നത്? അങ്ങനെയുള്ള ആ ഭഗവാനെ, എല്ലാറ്റിന്റെയും നിയന്താവായിട്ടുള്ള, എല്ലാത്തിന്റെയും സൃഷ്ടികർത്താവായിട്ടുള്ള ആ പരമനിയന്താവായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുവാനായിട്ട്. മുമ്പ് പ്രസ്താവിച്ചതുപോലെ ഒരു വൃക്ഷത്തിന്റെ പേരിൽ വെള്ളം കൊടുത്താൽ അതിന്റെ ബാക്കി ഭാഗങ്ങളും നാരദമുനിയുടെ ഉപദേശം അനുസരിച്ച് ഒരുവൻ ഭക്തി സേവനത്തിൽ നേരിട്ട് മുഴുകണം. എല്ലാ പുണ്യകർമ്മങ്ങളും ഉൾപ്പെടുന്നതായിരിക്കണം. ഇത് ചൈതന്യ ചരിതാമൃതം പ്രസ്താവിക്കുന്നു. എന്താ പറയുന്നത്? നാരദമുനിയുടെ ഉപദേശങ്ങൾ അനുസരിച്ച് ഒരാള് ഭക്തിയുത സേവനങ്ങൾ ചെയ്യണമെന്ന് പറയും അല്ലെ. നമ്മുടെ ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം എന്താണ്? ഭഗവാനിൽ നിന്നും ബ്രഹ്മാവിന് ജ്ഞാനം ലഭിക്കേണ്ട അല്ലെ. ബ്രഹ്മാവിന് ഉപദേശങ്ങൾ നൽകേണ്ട ആ ബ്രഹ്മാവ്, നാരദര്, അങ്ങനെ തുടങ്ങുന്ന പരമ്പരയാണ് അല്ലെ. അപ്പോ ആ ബ്രഹ്മാവിന്റെ ഭഗവാൻ ബ്രഹ്മാവിന് നൽകിയിട്ടുള്ള ഉപദേശങ്ങൾ അല്ലെ, ജ്ഞാനം, അത് തന്നെയാണ് ആ പരമ്പരയിൽ കൂടി ശ്രീല പ്രഭുപാദരും നമുക്ക് തരുന്നത് അല്ലെ. സന്ദേശം, ഉപദേശം ഒന്നും തന്നെയാണ് അല്ലെ. ഇത് ആ പരമ്പര വഴി നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ നാരദമുനിയുടെ ഉപദേശങ്ങൾ തന്നെയാണ് ശ്രീല പ്രഭുപാദരും ഇവിടെ പറയുന്നത് അല്ലെ. അപ്പൊ നേരത്തെ പറഞ്ഞു ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് അല്ലെ, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഭഗവാൻ പറയുന്നത് തന്നെയായിട്ട് നമ്മൾ കണക്കാക്കണം എന്ന് അല്ലെ. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ, നാരദമുനിയുടെ വാക്കുകൾ, നാരദമുനിയുടെ ഉപദേശങ്ങൾ തന്നെയാണ് ശ്രീല പ്രഭുപാദരും നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലെ. അതനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ പൂർണ്ണ വിജയം നേടാം. ചൈതന്യ ചരിതാമൃതം. കൃഷ്ണഭക്തി കൈലേ സർവകർമ്മ ഹൃദയ. ഒരാൾ പരമോന്നതനായ ഭഗവാൻ കൃഷ്ണന്റെ ഭക്തി സേവനത്തിൽ ആരാധിക്കുമ്പോൾ അതോടൊപ്പം മറ്റെല്ലാ പുണ്യപ്രവൃത്തികളും യാന്ത്രികമായി അനുഷ്ഠിക്കപ്പെടുന്നു. നേരത്തെ നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലെ. അതിന്റെ ഭാവാർത്ഥത്തിൽ നേരത്തെ വൃക്ഷത്തിന്റെ വേരിനെ വെള്ളമൊഴിക്കാൻ പറയുമ്പോൾ പറയുകയുണ്ടായി അല്ലെ. ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം പുണ്യപ്രവൃത്തികളും ചെയ്തത് ആയിട്ട് കണക്കാക്കപ്പെടുന്നു. എല്ലാവരും സംതൃപ്തരാകുകയും ചെയ്യും. ശ്ലോകത്തിലെ സ്വതേജസ ദുഷ്ട ഗുണപ്രവാഹം എന്നീ വാക്കുകൾ വളരെ അർത്ഥവത്ത്. പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ആധ്യാത്മിക ശക്തിയിൽ നിന്നാണ് എല്ലാ ഭൗതിക ഗുണങ്ങളും ഉത്ഭവിക്കുന്നതെങ്കിലും അവയൊന്നും അദ്ദേഹത്തെ ബാധിക്കില്ല. ഈ ജ്ഞാനത്തിന് നൈപുണ്യമുള്ള ഒരാൾക്ക് എന്തും ഭഗവാന്റെ സേവനത്തിന് വിനിയോഗിക്കാം. എല്ലാ ഭൗതിക ഗുണങ്ങളും എന്താണ്? ഉത്ഭവം ഭഗവാനിൽ നിന്നാണ്. എന്നാൽ ഈ ഭൗതിക ഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നതില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള ജ്ഞാനത്തിൽ നൈപുണ്യമുള്ള ഒരാൾക്ക് എന്തും ഭഗവാന്റെ സേവനത്തിന് വിനിയോഗിക്കാം. കാരണം പരമദിവ്യപുരുഷനായ ഭഗവാനുമായി ബന്ധപ്പെടാത്ത ഒന്നും തന്നെ ഈ ഭൗതിക ലോകത്തിലില്ല. ഇവിടെയുള്ള എല്ലാം തന്നെ ഭഗവാനുമായിട്ട് ബന്ധമുള്ളതാണ്. ഭഗവാൻ പറയുന്നു അല്ലെ, എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നാണ് ഈ ലോകം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടത്. ഏകാംശേന സ്ഥിതോ ജഗത് അല്ലെ. തേജസ്സിന്റെ കണികയിൽ നിന്നാണ്, അങ്ങനെ ഇതിലെ ഒരംശത്തിൽ നിന്നാണ് ഈ ലോകം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടത്. ഈ ലോകത്തിലുള്ള അപ്പോൾ എന്തും തന്നെ ഭഗവാന്റെ സേവനത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാമെന്ന് പറയും.
നമുക്കെല്ലാം കൃഷ്ണാഭാവത്തില് എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കും. പലരും ഇതിനെ ഭൗതിക വസ്തുക്കളാണ്, ഇത് നമ്മുടെ ശത്രുവാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അല്ലെ, നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ ആയാലും ലാപ്ടോപ്പ് ആയാലും അല്ലെ, ഇതൊക്കെ നല്ല രീതിയിലും ഉപയോഗിക്കാം, മോശം രീതിയിലും ഉപയോഗിക്കാം. ഒരു കൃഷ്ണാഭാവത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്താണ് ഭഗവാന്റെ സന്ദേശങ്ങൾ കേൾക്കാൻ, ഭഗവാന്റെ സത്കഥകൾ കേൾക്കാൻ, അല്ലെ ഭഗവാനെ കുറിച്ച് അറിയാൻ, അല്ലെ ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാൻ, ഇതിനൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള മാധ്യമങ്ങളൊക്കെ ഉപയോഗിക്കാം. ഇലക്ട്രോണിക്സ് അല്ലെ, ഈ ലാപ്ടോപ്പ് ആയാലും മൊബൈൽ ആയാലും ഇതൊക്കെ അല്ലെ. നല്ലൊരു കർമ്മി ഇതൊക്കെ മറ്റുള്ള ഭൗതിക ആസ്വാദനത്തിനായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഉപയോഗിക്കും. അതിലൂടെ ഭക്തിത സേവനങ്ങള് അനുഷ്ഠിക്കുവാനായിട്ട്, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് പറയുക, ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം അല്ലെ. അപ്പൊ പറയുന്നത് എന്താണ്, ഈ ഭൗതിക ലോകത്തിലുള്ള എന്തും ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കാം. ഭഗവാൻ ഈ പരമദിവ്യ പുരുഷനായിട്ടുള്ള ഭഗവാനുമായി ബന്ധപ്പെടാത്ത ഒന്നും തന്നെ ഈ ഭൗതിക ലോകത്തിലില്ലായിരുന്നു. അപ്പൊ അത് വിചാരിച്ചിട്ട് നമ്മുടെ ഭൗതികാഗ്രഹങ്ങൾ ഭഗവാന്റേതായിട്ട് അടിച്ചേൽപ്പിക്കലല്ല അല്ലെ, നമുക്ക് ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ ഉതകുന്ന കാര്യങ്ങളൊക്കെ ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലാതെ നമുക്ക് ഇതൊക്കെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു അത് ഭഗവാനെ അടിച്ചേൽപ്പിക്കുക. ചില ആൾക്കാരൊക്കെ ചെയ്യുമ്പോ അങ്ങനെയാണ്, എനിക്ക് ഇന്ന വസ്തുക്കളൊക്കെ ഇഷ്ടമാണ്, അപ്പൊ അതുകൊണ്ട് ഉണ്ടാകും. ഇതൊക്കെ ഭഗവാൻ ഓഫർ ചെയ്യും, ഭഗവാൻ ഇഷ്ടം അല്ല, ഭഗവാൻ എന്തൊക്കെ ഇഷ്ടമുണ്ടോ അത് നമ്മള് ഭഗവാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ഉണ്ടായിക്കും അല്ലെ. ഓക്കെ, അപ്പോ എല്ലാം തന്നെ ഭഗവാന്റെ സേവനം. ചെറിയൊരു ഉദാഹരണം പറഞ്ഞു. അപ്പൊ പലപ്പോഴും ചില ആൾക്കാരൊക്കെ അങ്ങനെയാണ്, അപ്പൊ ഷുഗറാണ് അതുകൊണ്ട് കുറച്ച് മധുരം ചേർക്കുക, അല്ലെങ്കിൽ പ്രഷറാണ് അതുകൊണ്ട് കുറച്ച് ഉപ്പുള്ളൂ എന്നല്ല. അതല്ല, ഭഗവാനെ എല്ലാം കൃത്യമായിട്ട് വേണം അല്ലെ, നമ്മുടെ താല്പര്യത്തിനെല്ലാം തൂക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ ഇഷ്ടമല്ല പ്രധാനം, ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഭഗവാൻ എന്തൊക്കെ ഇഷ്ടമാണോ അതൊക്കെ. നമുക്ക് ചെറിയൊരു 2 പേജ് കൂടി വായിക്കാണ്ട് പ്രഭുപാദർ ലീല, അതിന്റെ പ്രഭുപാദരെ കുറിച്ച് അതുകൂടി വായിച്ചിട്ട് നമുക്ക് ക്ലാസ് നടത്താം. കഴിയാറായി അല്ലെ. പ്രഭുപാദര് വളരെയേറെ സന്തോഷത്തിലാണ്. എന്താണ്, പ്രഭുപാദര് അമേരിക്കയിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് അല്ലെ. മായാപൂരിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുകയുണ്ടായെന്ന് പറഞ്ഞ് അല്ലെ. നീണ്ട 43 വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ആ ആഗ്രഹം സഫലമാകുന്നത്. അങ്ങനെ വേഗത്തിൽ വായിക്കാം. ചില പ്രഭുപാദയ്ക്ക് ജയ്. അപ്പൊ അവസാനമായിട്ട് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുള്ളത് യാത്രക്കായിട്ട് ഒരുങ്ങുന്നതാണ് അല്ലെ. മായാപൂരിൽ പോയിട്ട് പിന്നെ തിരിച്ചു വരികയും കൽക്കട്ടയിൽ നിന്നും യാത്രക്കായിട്ട് ഒരുങ്ങുകയും, അന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു സൂട്ട് കേസ്, കുട, ഒരു ഉണക്കിയ ധാന്യങ്ങൾ, ഇത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമേരിക്കയിൽ ചെന്നാലുള്ള തന്റെ ആഹാര രീതിയെ കുറിച്ച് അദ്ദേഹം ഒട്ടും തന്നെ ബോധവാനല്ലായിരുന്നു. ഒരുപക്ഷെ മാംസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയെങ്കിൽ അവിടെ ചെന്ന് കുറെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയും പിന്നെ തന്റെ പക്കലുള്ള ധാന്യങ്ങൾ വേവിച്ചും ശരീര യാത്ര കഴിച്ചുകൂട്ടാൻ അദ്ദേഹത്തിന് സമ്മതമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന യാത്രാചരക്കായ ശ്രീമദ് ഭാഗവത പരിഭാഷയുടെ അനേകം ട്രങ്ക് പെട്ടികൾ സിന്ധ്യ കാർഗോയുടെ മേൽനോട്ടത്തിൽ ഏൽപ്പിക്കപ്പെട്ടിരുന്നു. 3 വാല്യങ്ങൾ വീതം അടങ്ങുന്ന 200 സെറ്റുകൾ ഈ പുസ്തകങ്ങൾ തന്റെ കൂടെയുണ്ടെന്ന ചിന്തയൊന്നും മതിയായിരുന്നു അദ്ദേഹത്തിന് ആത്മവിശ്വാസം പകരാൻ. ശ്രീല പ്രഭുപാദർക്ക് ആ ഏറ്റവും വലിയ ആഗ്രഹമാണ് വിദേശത്ത് പോയിട്ട് ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക അല്ലെ. അതിന് ഭാഗവതം 200 സെറ്റുകള് പ്രഭുപാദർ കൊണ്ടുപോയി. അവസാനം ആ കാത്തിരുന്ന നാൾ ആഗതമാക്കുക തന്നെ ചെയ്തു. അന്ന് അദ്ദേഹത്തിന് പ്രചോദനവും ആവശ്യമായി വന്നു. ഇത്രയും കാലത്തെ തന്റെ പഴയ ജീവിതത്തിന് വിരാമമിടുന്ന ദിവസമാണിന്ന്. ഭക്തി വേദാന്ത സ്വാമിക്ക് കുറേയധികം പ്രായം ചെന്നു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പോകുന്നതോ അജ്ഞാതമായ ഒരു ദേശത്തേക്ക്, അതും ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥിയായി. കലിയുഗത്തിന്റെ അതിസാരം മൂത്ത് ഇന്ത്യയുടെ നേതാക്കന്മാർ തന്നെ ഇന്ത്യൻ സംസ്കാരത്തെ തള്ളിപ്പറഞ്ഞ് പാശ്ചാത്യ ലോകത്തെ അനുകരിക്കുന്ന ഈ വേളയിൽ പോലും ഇന്ത്യ തന്നെയാണ്. വൈദിക സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ ഇന്നും ഇവിടെ മന്യം കൊണ്ടിട്ടില്ല. ഇന്ത്യയിലിരിക്കുമ്പോൾ തനിക്ക് ഗവർണർമാരെയും പ്രധാനമന്ത്രിയെയും ലക്ഷപ്രഭുക്കളെയും സന്ദർശിക്കുന്നതിൽ വിഘാതങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ വീട്ടുപടിക്കൽ കാത്തിരുന്ന് നിൽക്കേണ്ട കാര്യമേയുള്ളൂ. തടയാൻ ആരും ഉണ്ടാകാറില്ല. അവിടെ ഒരു സന്യാസിക്ക് സ്വാഭാവികമായി ആദരവ് ലഭിക്കാറുണ്ടായിരുന്നു. ശ്രീമദ് ഭാഗവതം പോലുള്ള പൗരാണിക ഗ്രന്ഥങ്ങളെ ആദരിക്കുക എന്നതും ജനങ്ങളുടെ സ്വാഭാവികമായ പ്രവണതയായിരുന്നു. എന്നാൽ അമേരിക്കയിലാകട്ടെ കാര്യങ്ങൾ ഇതുപോലെ ആകണമെന്നതിന് ഉറപ്പൊന്നുമില്ലല്ലോ. അവിടെ അദ്ദേഹം ആരുമല്ല, ഒരു വിദേശിയൻ മാത്രം. അവിടെ സാധുക്കൾ, ക്ഷേത്രങ്ങൾ, ആശ്രമങ്ങൾ ഇങ്ങനെയുള്ള പാരമ്പര്യമൊന്നും ഇല്ലാതാനും. എന്നാൽ തന്റെ കൂടെ അമേരിക്കയിലേക്ക് വരുന്ന പുസ്തകങ്ങളിൽ ഈ അതീന്ദ്രിയ ജ്ഞാനം ഇംഗ്ലീഷ് ഭാഷയിൽ വിവരിക്കപ്പെട്ടിരിക്കുന്നു എന്ന വസ്തുത അദ്ദേഹത്തിന്റെ നവോന്മോഷം പകർന്നു.
ഇനി അമേരിക്കയിൽ ചെന്ന ശേഷം ആരെങ്കിലും കാണുമ്പോൾ ഒരു ലഘുലേഖ നൽകിക്കൊണ്ട് ഇങ്ങനെ പറയാം, ഇത് ശ്രീമദ് ഭാഗവതം ഇന്ത്യയുടെ സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഉത്തമ സന്ദേശം. പ്രഭാതർക്ക് ഒരു വിശ്വാസമുണ്ട്, എന്താണ്, എന്നെ ആരും സ്വീകരിക്കുകയോ പരിഗണിക്കുകയോ ഒന്നും തന്നെ ഇല്ല അല്ലെ, എന്നാൽ എന്റെ കൂടെ ശ്രീമദ് ഭാഗവതം ഉണ്ട് അല്ലെ. അതുകൊണ്ടാണ് ആരൊക്കെ ചോദിച്ചു, സ്വാമി അങ്ങ് അമേരിക്കയിലേക്ക് പോകുന്ന പറഞ്ഞപ്പോ, അല്ല, ശ്രീമദ് ഭാഗവതം അമേരിക്കയിലേക്ക് പോകുന്നു, ഞാൻ അതിനെ അനുഗമിക്കുന്നു, അതിനെ സേവകനായിട്ട് ഞാൻ പോകുന്നു എന്നാണ്. അപ്പൊ എന്താ പറഞ്ഞിട്ടുള്ളത്, ആൾക്കാരെയൊക്കെ കണ്ടിട്ട് ശ്രീമദ് ഭാഗവതത്തിനെ കുറിച്ചിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഇന്ത്യയുടെ സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഉത്തമ സന്ദേശമാണ്. ആഗസ്റ്റ് 13 ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാര മഹോത്സവത്തിന്, ജന്മാഷ്ടമി, കുറച്ചു നാളുകൾ മാത്രം, കുറച്ചു വർഷങ്ങളായി ഇത്തരം വിശേഷ നാളുകൾ അദ്ദേഹം വൃന്ദാവനത്തിൽ ചെലവഴിക്കുമായിരുന്നു പതിവ്. സത്യം പറഞ്ഞാൽ പല വൃന്ദാവനവാസികളും പ്രായം ചെന്നാൽ വൃന്ദാവനം വിട്ടു പുറത്തു പോകാറില്ല. കാരണം അവിടെ അവർ പരമാനന്ദത്തിലാണ്. താൻ വൃന്ദാവധാമത്തിന് പുറത്തു വെച്ച് ശരീരം വെടിയുമോ എന്ന തോന്നൽ ഭക്തി വേദാന്ത സ്വാമിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വൈഷ്ണവ സാധുക്കൾക്കും വിധവകൾക്കും മറ്റും വൃന്ദാവനത്തിന്റെ അതിർ വിട്ട് അടുത്തുള്ള മധുര നഗരം വരെ പോലും പോവുക പതിവില്ല. കാരണം വൃന്ദാവനത്തിൽ സ്വപ്രാണൻ വെടിയുക എന്നതത്രേ ജീവിതത്തിന്റെ പരിപൂർണത. കൂടാതെ ഹിന്ദു പാരമ്പര്യം അനുസരിച്ച് ഒരു സന്യാസി യാതൊരു കാരണവശാലും കടൽ കടന്ന് മ്ലേച്ഛന്മാരുടെ നാടുകളിലേക്ക് യാത്ര ചെയ്തുകൂടാ. എന്നാൽ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ആഗ്രഹം ഈ നിബന്ധനകൾക്കെല്ലാം ഉപരിയായിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം സാക്ഷാൽ ഭഗവാൻ കൃഷ്ണന്റെ ആഗ്രഹത്തിൽ നിന്നും വ്യത്യസ്തമല്ല. തന്നെ കൂടാതെ ലോകത്തിന്റെ ഓരോ നഗരത്തിലും ഗ്രാമത്തിലും വ്യത്യസ്തമല്ല തന്നെ. അദ്ദേഹത്തിന്റെ ആഗ്രഹം സാക്ഷാൽ ഭഗവാൻ കൃഷ്ണന്റെ ആഗ്രഹത്തിൽ നിന്ന് വ്യത്യസ്തമല്ല തന്നെ. കൂടാതെ ലോകത്തിന്റെ ഓരോ നഗരത്തിലും ഗ്രാമത്തിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപം എത്തിച്ചേരുമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം പ്രവചിക്കുകയും ചെയ്തിരുന്നു അല്ലെ. നേരത്തെ ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ, പൃഥ്വിത്യാച്ചേ നഗരാധിഗ്രാം സർവത്ര പ്രചാർഹോയ് മോരനാം. ഭഗവാന്റെ ദിവ്യനാമം ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും പ്രചരിപ്പിക്കപ്പെടും, ഓരോ നഗരത്തിലും ഗ്രാമത്തിലും പ്രചരിപ്പിക്കപ്പെടും അല്ലെ. ഇത് പറഞ്ഞതാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ മഹാരാജിന്റെ മറ്റുള്ള ശിഷ്യന്മാര് വളച്ചൊടിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ. അവര് പറഞ്ഞു, ഇതെങ്ങനെ ശരിയാവും, ഇത് മഹാപ്രഭുവിന് തെറ്റിപ്പോയതായിരിക്കും, ഇത് ഇന്ത്യയിൽ എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, ഭാരതത്തിൽ എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ വേറൊരു ശിഷ്യൻ പറയുന്നു, അങ്ങനെ ആവാൻ സാധ്യതയില്ല, ഇത് ബംഗാളിൽ നിന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, ഭാരതം മുഴുവൻ ആരാണ് പ്രചരിപ്പിക്കുക. ഇതൊക്കെ കേട്ടിട്ടാണ് പ്രഭുപാദരി ഇറങ്ങി വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രഭുപാദരി അപ്പോഴും മുകളിലത്തിൽ നിന്ന് ജപിക്കുകയായിരുന്നു. അപ്പൊ പ്രഭുപാദരി ഈ ചർച്ചകൾ കേൾക്കുന്നു. പ്രഭുപാദരി അവിടെ വന്നിട്ട് പറഞ്ഞു, ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസം വേണം, ഭഗവാന്റെ വാക്കുകൾ വളച്ചൊടിക്കരുത് ഒരിക്കലും. അപ്പൊ അവര് ചോദിച്ചു, ഇതെങ്ങനെ ശരിയാവും, ഇത് ആര് ചെയ്യും, ലോകം മുഴുവൻ കൃഷ്ണാബോധം ആര് പ്രചരിപ്പിക്കും, ആരെ കൊണ്ട് സാധിക്കുന്നില്ല. പ്രഭുപാദരി പറഞ്ഞു, എന്തായാലും നിങ്ങളാകാൻ വഴിയില്ല, ഭഗവാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടന്നിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ പ്രഭുപാദർ അന്നൊരിക്കലും ഞാനാണ് ചെയ്യുക എന്ന് പറഞ്ഞു അല്ലെ. പ്രഭുപാദർക്ക് ബോധ്യമുണ്ടായിരുന്നു, തന്റെ ഗുരു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമായി ഭവിക്കും എന്നുള്ള കാര്യം അല്ലെ. പ്രഭുപാദരോട് 1922 ഗുരു ആവശ്യപ്പെട്ടുള്ളതാണ് കൃഷ്ണാബോധം ലോകം മുഴുവൻ പ്രചരിപ്പിക്കുവാൻ, പ്രത്യേകിച്ചും അമേരിക്ക പോലുള്ള നാടുകളിൽ അല്ലെ. അപ്പൊ തീർച്ചയായിട്ടും അത് നടക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു അല്ലെ. ഇതുപോലെ ധാരാളം ഉദാഹരണം അല്ലെ, വേറെയും ഉദാഹരണം. ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു, എന്റെ സേനാപതി നായകൻ വരും, ഈ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കും. ഭക്തി വിനോദ ഠാക്കൂർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആചാര്യന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ അറിയാം ചില പ്രഭുപാദരെ ഇത് ചെയ്യുമെന്നുള്ള കാര്യം. എന്നാൽ പ്രഭുപാദർ ഒരിക്കലും സ്വയം ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഭഗവാന്റെ ആഗ്രഹമാണ് കൃഷ്ണാബോധം ലോകം മുഴുവൻ പ്രചരിപ്പിക്കുവാനുള്ളത് അല്ലെ. അതാണ് ഇപ്പോൾ പ്രഭുപാദരെ ചെയ്യാനായിട്ട് പുറപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം തന്റെ പെട്ടിയും കുടയും പിന്നെ കപ്പൽ യാത്ര നാളുകളിൽ വായിക്കാനായി കരുതിയ ശ്രീ ചൈതന്യ ചരിതാമൃതത്തിന്റെ ഒരു ബംഗാളി പുസ്തകവും കയ്യിലെടുത്ത് കൽക്കത്ത തുറമുഖത്തിലെത്താനായി ഒരു ടാക്സി പിടിച്ചു. കപ്പലിൽ വെച്ച് ഭക്ഷണം പാകം ചെയ്യാൻ സൗകര്യമുണ്ടാകുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. അതുമല്ലെങ്കിൽ അദ്ദേഹം പട്ടിണി കിടക്കാനും തയ്യാറായിരുന്നു. ശ്രീകൃഷ്ണന്റെ ആഗ്രഹം എന്താണോ അതുപോലെ നടക്കട്ടെ. അവസാനമായി അദ്ദേഹം തന്റെ യാത്രാ രേഖകളെല്ലാം പരിശോധിച്ചു. തന്റെ യാത്രാ ടിക്കറ്റ്, പാസ്പോർട്ട്, വിസ, ഫോറം, സ്പോൺസറുടെ മേൽവിലാസം അടങ്ങുന്ന രേഖകൾ എന്നിവ ഒടുവിൽ ആ ചിരകാലാഭിലാഷം ഇതാ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ശ്രീല പ്രഭുപാദർ പിൽക്കാലത്ത് പലപ്പോഴും അനുസ്മരിക്കും, അങ്ങനെ വളരെ പാടുപെട്ട് അവസാനം ഞാൻ രാജ്യത്തിന് പുറത്തു കടക്കുകയായിരുന്നു. എങ്ങനെയോ ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രം ഞാൻ ലോകമെമ്പാടും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാൻ പ്രാപ്തനായി. എന്നാൽ ഇന്ത്യയിൽ തന്നെ തുടരാൻ എനിക്കാവില്ലായിരുന്നു.
ആദ്യം ഇന്ത്യയിൽ തന്നെ ഈ പ്രസ്ഥാനം ആരംഭിക്കണമെന്നതായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷെ വേണ്ടത്ര പ്രോത്സാഹനം ഒരിക്കൽ പോലും അവിടെ നിന്നും ലഭിച്ചതേയില്ല. ആ പഴക്കം ചെന്നതും വലിപ്പം കുറഞ്ഞതുമായ ഇരുണ്ട ചരക്ക് കപ്പൽ തുറമുഖത്ത് നങ്കൂരമിട്ട് കിടപ്പുണ്ടായിരുന്നു. തുറമുഖ കരയിൽ നിന്നും കപ്പൽ ഡക്കിലേക്ക് ഒരു കോവണി നീണ്ടു നിവർന്നു വന്നു. ഇന്ത്യക്കാരായ വ്യാപാരികൾ കഷായ വസ്ത്രധാരിയായി തങ്ങളുടെ സഹയാത്രികനായി വന്നിരുന്ന ആ മുതിർന്ന സന്യാസിയെ കൗതുകത്തോടെ നോക്കി. സാമുജി ടാക്സിയിൽ ഉണ്ടായിരുന്ന തന്റെ സുഹൃത്തിനോട് യാത്ര പറഞ്ഞു. പിന്നെ ധീരമായ കാൽവയ്പ്പുകളോടെ ഈ കപ്പലിലേക്ക് നടന്നു. അപ്പൊ അവതാരികയിൽ ഇത്രയുമാണുള്ളത്. ശിലപ്രഭുപാദരെ അമേരിക്കയിലേക്ക് പോകുന്നത് അല്ലെ. നമ്മൾ കുറച്ച് മുന്നേ അതിന്റെ മുന്നേ ഉള്ള ഒറ്റയ്ക്കുള്ള പോരാട്ടത്തെ കുറിച്ചിട്ടൊക്കെ നമ്മൾ മുന്നേ ഇതുപോലുള്ള പ്രഭുപാദരുടെ വിശേഷപ്പെട്ട ദിവസത്തിലൊക്കെ നോക്കിയിരുന്നു. ഇനിയും അവസരം കിട്ടുമെങ്കിൽ നമുക്ക് അത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. നമ്മൾ പഠിക്കുന്ന ഗ്രന്ഥങ്ങളുടെ ആചാര്യനായിട്ടുള്ള പ്രഭുപാദരെ കുറിച്ച് നമ്മളെപ്പോഴും സ്മരിക്കും അല്ലെ. ഓക്കെ, അപ്പൊ അത്രയും കഷ്ടതകൾ സഹിച്ചിട്ടാണ് പ്രഭുപാദർ അമേരിക്കയിലേക്ക് പോയിട്ടുള്ളത് അല്ലെ. ഇപ്പോ ഇന്ത്യയിലെ ജനങ്ങളൊക്കെ പാശ്ചാത്യരെ അനുകരിക്കുന്നതാണ് അല്ലെ. ഇന്ത്യൻ സംസ്കാരമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പാശ്ചാത്യർ എന്ത് ചെയ്യുന്നോ അത് അനുകരിക്കുന്നതാണ് അല്ലെ. അതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദരുടെ ഗുരുവൊക്കെ പറഞ്ഞിട്ടുള്ളത്, ഈ വിത്ത് വിദേശത്ത് വിതരണം, വിദേശത്ത് പോയി വിതരണം, എന്നാലേ അത് ഇവിടെ ഇന്ത്യയിലുള്ള ജനങ്ങളും സ്വീകരിക്കുകയുള്ളൂ അല്ലെ. അപ്പോ വിദേശികൾ എന്ത് ചെയ്യുന്നോ അത് അനുകരിക്കും അല്ലെ. വിദേശത്ത് പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു. വിദേശികളൊക്കെ ഇവിടെ ഇന്ത്യയിൽ വന്നിട്ട്, വിദേശത്തുള്ള ഭക്തന്മാരൊക്കെ ഇവിടെ വന്നിട്ട് ഇന്ത്യയിൽ വന്നിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു. ശ്രീല പ്രഭുപാദരുടെ കൂടെ ധാരാളം വിദേശത്തുള്ള ഭക്തന്മാരൊക്കെ കാഷായ വസ്ത്രമൊക്കെ എടുത്തിട്ട് ശിഖയൊക്കെ വെച്ച് തലമുണ്ടനം ചെയ്തിട്ട് ശിഖയൊക്കെ വെച്ചിട്ട് വന്നപ്പോൾ ആ വൃന്ദാവനത്തിലുള്ള സാധുക്കളും മറ്റുള്ളവരൊക്കെ അത്ഭുതപ്പെട്ടു നോക്കുകയുണ്ടായിരുന്നു. അവരാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. അപ്പൊ ഇന്ത്യയിലെ ജനങ്ങളെ പോലും കൃഷ്ണാബോധനാക്കുവാനായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടുണ്ട് അല്ലെ. അപ്പോഴാണ് കൃഷ്ണൻ ആരാണെന്ന് പോലും അറിയാത്ത, ശ്രീമദ് ഭഗവത്ഗീത എന്താണ്, ഭാഗവതം എന്താണെന്ന് പോലും അറിയാത്ത വിദേശ രാജ്യത്തിൽ പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയും അങ്ങനെ കൃഷ്ണഭക്തന്മാരെ ഉണ്ടാക്കുകയും ചെയ്തില്ല. ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു അല്ലെ. ലോകത്തിൽ എവിടെ പോയാലും നമ്മുടെ പ്രധാനമന്ത്രി പല രാജ്യങ്ങളും സന്ദർശിക്കുന്നു അല്ലെ. പ്രധാനമന്ത്രി പറയുകയുണ്ടായി, ലോകത്തിൽ എവിടെ പോയാലും ഇസ്കോണിന്റെ ക്ഷേത്രങ്ങൾ കാണാം, അവിടെയൊക്കെ കൃഷ്ണഭക്തന്മാരെയും കാണാം. ഇതൊക്കെ ശ്രീല പ്രഭുപാദരുടെ ഭക്തിവേദാന്ത സ്വാമിയുടെ അനുഗ്രഹമാണ് എന്ന് പറയുന്നത്. പ്രഭുപാദ് കി ജയ, ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുടെ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചുരുക്കാൻ എല്ലാവർക്കും നന്ദി. അപ്പോ സൺഡേ 31 രാധാഷ്ടമിയാണ്, ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ് കേട്ടോ. വാഞ്ചകൽപതരൂപശ കൃപാ സിദ്ധുഭ്യവശ പതിദാനം പാവനഭ്യോ വൈഷ്ണവേഭ്യോ നമോ. ആനന്ദപുരി വൈഷ്ണവ പ്രഭുപാദ് ഗ്രന്ഥരാജ് കി ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ ക്ലാസ്സിൽ ചുരുക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.